ഹായ് ഫ്രണ്ട്സ്, റഗ്നാസ് ടിപ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കൈ നിറയേ പണം വാരാം പൊന്മണി, കൈ നിറയേ പണം കായ്ക്കും കൺമണി. ഇത്തിരി നേരം ഇത്തിരി മണ്ണിൽ ഒത്തിരി തൈകൾ വളർത്തിയിടാം. ഇത്തിരി നാൾ കഴിഞ്ഞൊത്തിരി കായ്കൾ ഒത്തിരി വർഷവും കായ്ച്ചിടും. കൈ നിറയെ പണം വാര പൊന്മണി, കൈ നിറയെ പണം കായ്ക്കും കൺമണി. ഇന്ന് കുരുമുളകിൻ്റെ നടീൽ വസ്തു നിർമ്മാണ രീതി എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഓരോ രാജ്യവും അതത് പ്രദേശങ്ങളിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കുരുമുളക് കണ്ടെത്തുകയുണ്ടായി. ഈ ഇനങ്ങൾ രോഗപ്രതിരോധ ശേഷിയുടെ കാര്യത്തിലായാലും ഉൽപ്പാദനത്തിന്റെ കാര്യത്തിലായാലും പരസ്പരം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ അതത് പ്രദേശങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കുരുമുളക് ഇനങ്ങൾ കണ്ടെത്തി കൃഷി ചെയ്യുന്നതാണ് കൂടുതൽ അഭികാമ്യം. കേരളത്തിൽ 100-ൽ അധികം നാടൻ കുരുമുളക് ഇനങ്ങൾ പ്രചാരത്തിലുണ്ട്. ഇതിനെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാവുന്നതാണ്. തിരുവിതാംകൂർ ഇനമെന്നും മലബാർ ഇനമെന്നും. കരിമുണ്ട, നാരായക്കൊടി, ചെറിയ കാനിയങ്കടൻ, വെള്ളനാമ്പൻ, കുതിരവാലി, ചോല, കുമ്പക്കൊടി, കരിവിലാഞ്ചി, കൊറ്റനാടൻ, പെരുംകൊടി എന്നിങ്ങനെ തിരുവിതാംകൂർ ഇനങ്ങൾ ഉണ്ട്. മലബാർ ഇനങ്ങളാകട്ടെ കല്ലുവള്ളി, ബാലൻകൊട്ട, കൊട്ടവള്ളി, ചെറിയ വള്ളി, കരിങ്കൊട്ട, ഉദിരാൻകൊട്ട, അറക്കുളമുണ്ട, അയിമ്പിരിയൻ, ചെങ്ങാനൂർക്കൊടി, ചെപ്പക്കുളമുണ്ട്, ജീരകമുണ്ട് എന്നിങ്ങനെ പോകുന്നു. ഇനി ഈ തിരുവിതാംകൂർ ഇനങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമ്പച്ച നിറത്തിലുള്ള ചെറിയ ഇലകളായിരിക്കും. മീഡിയം വലിപ്പമുള്ള തിരി, മണി അടുപ്പിച്ചടുപ്പിച്ചുള്ളത്. പാർശ്വശാഖ ഭൂമിക്ക് സമാന്തരമായി നിൽക്കും, അതിനാൽ തിരികൾ വ്യക്തമായി കാണാം. എന്നാൽ മലബാർ ഇനങ്ങൾക്ക് വലിയ ഇലയാണ്, അത് ഇളമ്പച്ച നിറമാണ്. പിന്നെ വലിയ തിരിയാണ്, അത് അടുപ്പിച്ചടുപ്പിച്ചല്ല അതിൻ്റെ മണിപ്പിടുത്തം. പിന്നെ പാർശ്വശാഖകൾ താഴേക്ക് തൂങ്ങിക്കിടക്കും, അതിനാൽ തിരിയെ മറച്ചു പിടിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഇതിൽ ഏറ്റവും പ്രചാരത്തിലുള്ള നാടൻ ഇനം കരിമുണ്ടയാണ്. മറ്റു മുന്തിയ പ്രാദേശിക ഇനങ്ങളെ കണക്കാക്കുന്നത് കൊട്ടനാടൻ, നാരായക്കൊടി, അയിമ്പിരിയൻ, നീലമുണ്ടി, കുതിരവള്ളി, കല്ലുവള്ളി, ബാലൻകൊട്ട എന്നിങ്ങനെയാണ്. ഇതിൽ അയിമ്പിരിയൻ വയനാട് ഭാഗങ്ങളിലും നീലമുണ്ടി ഇടുക്കി ഭാഗങ്ങളിലും, കുതിരവള്ളി ഇടുക്കി കോഴിക്കോട് ഭാഗങ്ങളിലും, ബാലൻകൊട്ട, കല്ലുവള്ളി എന്നിവ വടക്കൻ കേരളത്തിലും, കൊട്ടനാടൻ തെക്കൻ കേരളത്തിലും, നാരായക്കൊടി മധ്യ കേരളത്തിലും പ്രചാരമേറി വരുന്ന കുരുമുളക് ഇനങ്ങളാണ്. ഇനി നമുക്ക് കുരുമുളക് നടുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. 3 ഇനം കുരുമുളകിൻ തണ്ടുകളാണ് സാധാരണയായി നടീൽ വസ്തുവായി തിരഞ്ഞെടുക്കുന്നത്. കേറുതല, കണ്ണിത്തല, ചെന്തല എന്നിങ്ങനെയുള്ള പേരുകളിലാണ് ഇവ അറിയപ്പെടുന്നത്. ടോപ്പ് ഷൂട്ട് അഥവാ കേറുതല എന്നാൽ താങ്ങുമരത്തിലും മറ്റും മുകളിലേക്ക് വളർന്നു പോകുന്ന തണ്ട്. ഇത് നട്ടാൽ ആദ്യ വർഷം തന്നെ കായ്ഫലം ലഭിക്കുന്നു. കണ്ണിത്തല എന്ന് പറഞ്ഞാൽ ഇത് കുറ്റിക്കുരുമുളകിൻ തൈ ഉണ്ടാകുവാനാണ് ഉപയോഗിക്കുന്നത്. സൈഡിലേക്ക് വളർന്ന് വി ഷേപ്പിൽ കാണുന്ന കുരുമുളകിൻ തിരികൾ ഉണ്ടാകുന്ന ഈ ശാഖയെ പാർശ്വശാഖ അഥവാ കണ്ണിത്തല എന്നും പറയപ്പെടുന്നു. ഇത് നട്ടാൽ 6-ാം മാസം തന്നെ കായ്ഫലം ലഭിക്കും. അടുത്തതാണ് നമ്മുടെ ചെന്തല. ഇത് കുരുമുളകിൻ ചെടിയുടെ അടിഭാഗത്ത് മണ്ണിനോട് ചേർന്ന് സൈഡിലേക്ക് വളർന്നു വരുന്നവയാണ്. ഈ തലയാണ് പരമ്പരാഗത രീതിയിൽ സാധാരണയായി കൃഷി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നട്ടാൽ 2-3 വർഷം കഴിഞ്ഞാണ് കായ്ഫലം ലഭിക്കുന്നത്. എന്നാൽ മറ്റുള്ളവയെ അപേക്ഷിച്ച് കൂടുതൽ കാലം നിലനിൽക്കുമെന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഈ ചെന്തലയിൽ എയർ ലയറിംഗ് ചെയ്തും പുതിയ തൈ ഉൽപ്പാദിപ്പിക്കാവുന്നതാണ്. 5 മുതൽ 12 വർഷം വരെ പ്രായമായ മാതൃസസ്യത്തിൽ നിന്നും ചെന്തല മുറിച്ചെടുത്ത് നടീൽ വസ്തു നിർമ്മിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. വിത്തുഗുണം 10 ഗുണം എന്നൊരു ചൊല്ലുണ്ട്. അതായത് മാതൃസസ്യത്തിന് ചില പ്രത്യേകതകൾ കൂടി ഉണ്ടായിരിക്കണം. കൃഷിസ്ഥലത്തിന് അനുയോജ്യമായിട്ടുള്ള ഇനമായിരിക്കണം. ഇതിനെപ്പറ്റി പാർട്ട് 1 വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. കൂടാതെ രോഗപ്രതിരോധ ശേഷിയും അത്യുൽപാദന ശേഷിയും ഉള്ളവയായിരിക്കണം. അത്യുൽപാദന ശേഷി എന്നാൽ നീളമുള്ള പാർശ്വശാഖകൾ ധാരാളമുള്ളതും തിരികൊഴിച്ചിലില്ലാതെ നീളമുള്ള തിരികൾ നന്നായി പിടിക്കുന്നതും തിരികളിൽ നിറയെ മുഴുപ്പും തൂക്കവുമുള്ള മണികൾ ഇടതൂർന്ന് പിടിക്കുന്നതും ആയിരിക്കണം. ചതുപ്പ് നിലങ്ങളിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ കൊളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈ നടേണ്ടതാണ്. കൊളിബ്രീനത്തിൽ 3 ഇനം കുരുമുളകിൻ തണ്ടും ഗ്രാഫ്റ്റ് ചെയ്യാവുന്നതാണ്. പോട്ടിംഗ് മിശ്രം നിറച്ച കവറിലാണ് ചെന്തല നടുന്നതെങ്കിൽ കായ്ഫലമില്ലാത്ത ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് തണ്ടുകൾ മുറിച്ചെടുക്കേണ്ടത്. മുറിച്ചെടുത്ത ചെന്തലയിൽ നിന്നും മൂപ്പ് കൂടിയതും കുറഞ്ഞതുമായ അഗ്രഭാഗം മാറ്റി ഇലകൾ നീക്കം ചെയ്ത് 2-3 മുട്ടുകളുള്ള തണ്ടുകളായിട്ട് വേർതിരിക്കാം.
കടഭാഗവും തലഭാഗവും തെറ്റിപ്പോകാതിരിക്കാനായിട്ട് നമുക്ക് കടഭാഗം ചെരിച്ചും തലഭാഗം വട്ടത്തിലും മുറിക്കാം. തുടർന്ന് കടഭാഗം റൂട്ടിംഗ് ഹോർമോണിൽ മുക്കിയും അല്ലാതെയും കവറിൽ നടാകുന്നതാണ്. ഇത് സൂര്യപ്രകാശം അധികം ഇല്ലാത്തിടത്ത് സൂക്ഷിക്കുകയും നനയ്ക്കുകയും ചെയ്യേണ്ടതാണ്. ഒരു മാസം കൊണ്ട് ഇല വിരിയുകയും 3 മാസം കൊണ്ട് കൃഷിയിടത്തിൽ നടുവാനുള്ള പ്രായമാവുകയും ചെയ്യും. തിരുവാതിര ഞാറ്റുവേലയിലാണ് ചെന്തല മുറിക്കുന്നത് എങ്കിൽ താങ്കാലിനോട് ചേർത്ത് കൃഷിസ്ഥലത്ത് നടാവുന്നതാണ്. ഇവ പറ്റുവേരുകൾ വഴി മരത്തിൽ പറ്റി പിടിച്ച് വളരുന്നു. നഴ്സറികളിൽ പൊതുവെ നാഗപതി, ട്രെല്ലിസ്, കോളം എന്നീ രീതിയിലാണ് നടീൽ വസ്തുക്കൾ നിർമ്മിക്കുന്നത്. നാഗപതി രീതിയെ സർപ്പൻറ്റൈൻ ലയറിംഗ് എന്നും പറയപ്പെടുന്നു. വേര് പിടിപ്പിച്ച കുരുമുളകിൻ വള്ളി 3-4 മുട്ടുകൾ വലുപ്പമാകുമ്പോൾ ആ തണ്ടിനെ ചായച്ചു വെച്ച് തുടർന്നു വരുന്ന ഓരോ മുട്ടും നടീൽ മിശ്രം നിറച്ച പ്ലാസ്റ്റിക് കവറിൽ ഇറക്കി വെച്ച് പച്ചയിർക്കിൽ വി ഷേപ്പിലാക്കി മണ്ണും തണ്ടും തമ്മിൽ ബന്ധിപ്പിക്കും വിധം കുത്തിയിറക്കുന്നു. 1 മാസത്തിന് ശേഷം വേര് പിടിച്ച ഈ തണ്ടുകൾ ഓരോ മുട്ടുകൾ വീതം കവറിൽ വരത്തക്ക വിധം നടുഭാഗം മുറിച്ചു മാറ്റുന്നു. ഇത് 3 മാസത്തിന് ശേഷം കൃഷിസ്ഥലത്ത് നടാവുന്നതാണ്. അടുത്ത രീതിയാണ് ട്രെല്ലിസ് മെത്തേഡ്. ഇതിനായി സൂര്യപ്രകാശം ലഭിക്കുന്ന തുറസായ സ്ഥലത്ത് 45 ഡിഗ്രി 60 ഡിഗ്രി ചെരിവിൽ താങ്ങുവേരികൾ കെട്ടി വശങ്ങളിൽ ചാരുകൾ കീറി അതിൽ കുരുമുളക് തൈകൾ നട്ട് ഓരോ തൈയും ഓരോ കമ്മിൽ ചേർത്ത് വെച്ച് വളർത്തിയെടുത്ത് ആവശ്യാനുസരണം മുറിച്ചെടുക്കുന്നു. ISR വികസിപ്പിച്ചെടുത്ത നൂതന സാങ്കേതിക വിദ്യയാണ് വെർട്ടിക്കൽ കോളം മെത്തേഡ്. ഈ രീതി ഉപയോഗിച്ച് നടീൽ വസ്തു നിർമ്മിക്കുകയോ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുകയോ ചെയ്യാം. കുറഞ്ഞ സ്ഥലത്തു നിന്നും കൂടുതൽ വിളവ് ലഭിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിനായി 1 അടി വ്യാസത്തിലും 1 അടി ആഴത്തിലും കുഴികൾ കുത്തി അതിൽ താങ്ങുകാൽ ഉറപ്പിക്കുന്നു. കുഴികൾ തമ്മിലുള്ള അകലം 1.5 മീറ്റർ എങ്കിലും ഉണ്ടാകേണ്ടതാണ്. ഇതിൽ 30 സെന്റിമീറ്റർ വ്യാസമുള്ള സിലിണ്ടർ ആകൃതിയിലുള്ള കമ്പി വല താങ്കാലിനുള്ളിലൂടെ കടത്തി താങ്കാൽ മധ്യഭാഗത്ത് വരത്തക്ക വിധം ഉറപ്പിക്കുന്നു. ഇതിലേക്ക് പഴകിയ ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റും 3:1 എന്ന അനുപാതത്തിൽ എടുത്ത് 1 കിലോയ്ക്ക് 10 ഗ്രാം എന്ന തോതിൽ ട്രൈക്കോഡർമയും ചേർത്ത് കലർത്തി ആ മിശ്രിതം കമ്പിവല കൂട്ടിലൂടെ ഇടുന്നു. ഈ മിശ്രിതം ഇടുന്നതിന് യോജിച്ച ഉയരമാണ് ആദ്യം നൽകേണ്ടത്. അതിനുശേഷം വലയ്ക്ക് ചുറ്റും തുല്യ അകലത്തിൽ വേര് പിടിപ്പിച്ച കുരുമുളകിൻ തൈകൾ നടാവുന്നതാണ്. ഈ തൈ വളർന്നു വന്നതിന് ശേഷം ഉയരം വേണമെങ്കിൽ വീണ്ടും സിലിണ്ടർ ആകൃതിയിലാക്കിയ കമ്പിവല താങ്കാലിലൂടെ ഇറക്കി പഴയ വലയുടെ ഉള്ളിൽ നിൽക്കത്തക്ക വിധം വയ്ക്കാവുന്നതാണ്. ഇതിലും ഈ മിശ്രിതം നിറച്ച് കുരുമുളകിൻ തലപ്പ് കയറ്റിവിടാം. പറ്റുവേരുകൾ വഴി കോളത്തിൽ ചേർന്നു വരുന്നില്ല എങ്കിൽ പച്ചിർക്കിൽ വളച്ച് കുത്തി കൊടുക്കാവുന്നതാണ്. ഇത് 2 മീറ്റർ ഉയരം വരെ ചെയ്യാം. 10 ലിറ്റർ വെള്ളത്തിൽ 1 ലിറ്റർ വെർമി വാഷ് എന്ന തോതിൽ നേർപ്പിച്ച് ഇലകളിൽ സ്പ്രേ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കോളം മെത്തേഡിൽ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ മഴമറ നൽകേണ്ടതാണ്. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ടിഷ്യൂ കൾച്ചർ കുരുമുളക് തൈകളും ഉണ്ട്. പാർശ്വമുകളിൽ നിന്നും ഇലയിൽ നിന്നുമാണ് ഈ തൈ ഉൽപ്പാദിപ്പിക്കുന്നത്. മേൽപ്പറഞ്ഞതിൽ നിന്നെല്ലാം കുരുമുളകിന്റെ നടീൽ വസ്തു നിർമ്മാണ രീതിയെക്കുറിച്ച് ഒരു ഏകദേശ രൂപം കിട്ടിക്കാണെന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. ബൈ ബൈ.